ഹായ് ഫ്രണ്ട്സ്, എപ്പിസോഡ് നമ്പർ 58ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ സനം എണീക്കുമ്പോഴേക്കും സനം ലോണിലേക്ക് പോകുന്നു. അവിടെ ജാനും എമറയും കൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എമറ ജാൻ്റെ അടുത്ത് പറയാണ്, ഇന്നലെ വന്ന പെണ്ണിനെയാണോ നിങ്ങൾക്ക് എന്നെക്കാൾ വിശ്വാസം? ഞാൻ നിൻ്റെ ബ്രദറാണ്, അത് നീ ഓർക്കണം. അവൾ തുടക്കം തൊട്ടേ നിൻ്റെ അടുത്ത് കള്ളം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് കേട്ട് സനം, ലെറ്റ് മീ എക്സ്പ്ലെയിൻ ജാൻ. എമറ, ജാൻ, ഫോട്ടോഗ്രാഫിക് ലൈസൻസ് പോകാൻ കാരണം ആരാന്നറിയാമോ? ഇവൾ ആ ഫോട്ടോ ഹാക്കറിന് ഷെയർ ചെയ്തുകൊണ്ടാണ് ഫോട്ടോഗ്രാഫിക് ലൈസൻസ് നിന്റെ പോയത്. ഇത് കേട്ട് ജാൻ ദേഷ്യത്തോടെ സനമിൻ്റെ അടുത്ത് ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുന്നു. സനം പറയാണ്, ഇതൊക്കെ ശരിയാണ്, പക്ഷേ അതെൻ്റെ നിവൃത്തികേട് കൊണ്ട് സംഭവിച്ചു പോയതാണ്. ജാൻ സനമിൻ്റെ അടുത്ത് പറയാണ്, ഇനി മേലാൽ എൻ്റെ കൺമുന്നിൽ നിന്നെ കണ്ടുപോകരുത്. അടുത്ത സീനിലാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് സനം കണ്ടൊരു സ്വപ്നമായിരുന്നു എന്ന്. സനം ഈ സ്വപ്നം കണ്ടിട്ട് കിടന്ന് കരയാണ്. സനം ജാൻ്റെ അടുത്ത് പോകരുതെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ജാൻ വരുന്നു. സനം കരയുന്നത് കണ്ടിട്ട് ജാൻ സനമിനെ സമാധാനിപ്പിക്കുകയാണ്. സനം വേഗം ഞെട്ടി എണീറ്റ് ജാൻ്റെ അടുത്ത് താനൊരു സ്വപ്നം കണ്ടു എന്ന് പറയുന്നു. ജാൻ ഇച്ചിരി വെള്ളം കൊടുക്കുമ്പോഴേക്കും സനം ജാനിനെ ഹഗ് ചെയ്യുന്നു. ജാൻ സനമിന് തൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഒരു ലോക്കറ്റ് പ്രസൻറ്റ് ചെയ്യുന്നു. ജാൻ പറയാണ്, ഇത് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് സനം. സനം, ഇത് എനിക്കൊരു ആൻറ്റി തന്നതാണ്. ഞാൻ ബ്രസീൽ ക്യാമ്പയിനിൽ പോയ സമയത്ത് ഒരു കൊടുങ്കാറ്റുണ്ടായി. അടുത്തൊന്നും വീടുകളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കാടിനുള്ളിൽ തന്നെ ഒരു ഫാമിലിയുടെ കൂടെ താമസിച്ചു. ഒരു വയസ്സായ അങ്കിളും ആൻറ്റിയും ആയിരുന്നു. അവർക്ക് എന്നെ ഒരുപാട് ഇഷ്ടമായി. എനിക്ക് അവരെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ ഒരുമിച്ചെടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് പെട്ടെന്നൊരു ദിവസം അങ്കിളിന് അറ്റാക്ക് വന്നു. ഞാൻ അങ്കിളിന് CPR ഒക്കെ കൊടുത്തു. ഞങ്ങൾ ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും കുറച്ച് താമസിച്ചു, എങ്കിലും അങ്കിൾ രക്ഷപ്പെട്ടു. ഞാൻ തിരിച്ചു പോകുന്നത് അങ്കിളിനും ആൻറ്റിക്കും വളരെ വിഷമമായിരുന്നു. അപ്പോഴേക്കും ആൻറ്റി എനിക്ക് തന്നതാണ് ഈ സ്റ്റോൺ. ആംബർ 5 സ്റ്റോൺ ആണിത്. ഇതിൻ്റെ പിന്നിലൊരു സ്റ്റോറിയുണ്ട്. അവിടെ ഒരു ഗോഡസ് ജീവിച്ചിരുന്നു. ഗോഡസ് അവിടുത്തെ ഒരു ഫിഷർമാനുമായിട്ട് സ്നേഹത്തിലായി. രണ്ടുപേരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോഴേക്കും ഗോഡ് ഓഫ് തണ്ടർ അതിഷ്ടപ്പെടാണ്ട് ഫിഷർമാനെ ലോകത്തിൻ്റെ വേറെ ഏതോ കോണിലേക്ക് കൊണ്ടുപോയി ഗോഡസിനെ ജയിലിലും ആക്കി. അന്ന് തുടങ്ങിയ ഫിഷർമാനെ കാണാതെ ഗോഡസ് കരഞ്ഞ ഗോഡസിൻ്റെ ടിയേഴ്സാണ് ഈ ആംബർ സ്റ്റോൺ എന്നാണ് ഐതിഹ്യം. അന്നിത് എൻ്റെ കൈ വെച്ചുകൊണ്ട് ആൻറ്റി പറഞ്ഞു, മോനെ, നിനക്ക് നിൻ്റെ പാർട്ണറിനെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നാണ്. എനിക്കിത് യൂസായില്ല സനം, നിനക്ക് നിൻ്റെ ആൽബർട്ടോസിനെ കിട്ടാനെങ്കിലും ഇത് ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജാൻ ആ ലോക്കറ്റ് സനമിന് കൊടുക്കുന്നു. സനം ജാൻ്റെ അടുത്ത് അത് തൻ്റെ കഴുത്തിൽ അണിയിച്ച് തരാൻ പറഞ്ഞു റിക്വസ്റ്റ് ചെയ്യുന്നു. ജാൻ ഓക്കെ പറഞ്ഞ് അത് സനമിൻ്റെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുന്നു. ജാൻ പോകുവാണെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും സനം, പോകരുത് ജാൻ, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞിട്ട് പോയിക്കൊള്ളാൻ പറയുന്നു. രാത്രി മുഴുവൻ അവിടെ ഇരുന്ന് ജാനും ആ കൂടെ ഉറങ്ങിപ്പോയി. രാവിലെ എണീക്കുന്ന സനം ജാനെ എണീപ്പിക്കാണ്ട് പതുക്കെ പുറത്തേക്ക് പോന്നു. ഉസ്മാൻ്റെ അടുത്ത് ലൈല രാവിലെ തന്നെ വന്ന് ചോദിക്കുകയാണ്, സനം എന്തേ ഉസ്മാൻ, എണീറ്റില്ലേ? അപ്പോൾ ഉസ്മാൻ, ഇല്ലല്ലോ, സനം ഇവിടെ വന്നില്ലല്ലോ. സനം ഇന്നലെ നൈറ്റ് അയാൻ്റെ കൂടെ ആയിരിക്കും എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ, പിന്നെ അവളെവിടെ പോയി? ഇത് കേട്ട് ഉസ്മാൻ പറയാണ്, ചിലപ്പം അയാൻ അറിയായിരിക്കും, അയാനിപ്പോൾ ഒരു വോക്കിന് പോയേക്കാണ്, നമുക്ക് അവളുടെ അടുത്ത് ചോദിക്കാമെന്ന് പറയുന്നു. മിൽക്കി വേ പേസ്ട്രി ഉണ്ടാക്കുകയാണ് ജാനിന് കൊടുക്കാനായിട്ട്. നിഹാദ് കഴിക്കാനായിട്ട് വരുമ്പോഴേക്കും മിൽക്കി വേ അത് കൊടുക്കത്തില്ല, ജാനിനാണെന്ന് പറഞ്ഞിട്ട് ഉസ്മാൻ്റെ അടുത്ത് ലൈല പറയാണ്, ഉസ്മാൻ, നിനക്കറിയാമോ, ഞാൻ ആ ഡോക്യുമെൻറ്റ്സ് ജാനു കൊടുത്തു. ഇത് കേട്ട് ഉസ്മാൻ വളരെ സന്തുഷ്ടനാവുന്നു. ജാൻ രാവിലെ എണീറ്റ് നോക്കുമ്പം സനമില്ല. സനം കിച്ചണിൽ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പതിവ് പോലെ സനം ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ചു കളയുന്നു. വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ടുപേരും ആ കരിഞ്ഞ ഫുഡ് തന്നെ കഴിക്കുകയാണ്. കരിഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സനമിൻ്റെ അടുത്ത് അയാൻ മെസ്സേജ് ചെയ്ത് ചോദിക്കുകയാണ്, നീ എവിടാണ്? ഞാൻ ജാൻ്റെ കൂടെ ഉണ്ടെന്ന് സനം റിപ്ലൈ കൊടുക്കുന്നു. ഡറൻ രാവിലെ തന്നെ മൂഡ് ഔട്ടാണ്. എല്ലാവരെയും വന്ന് പറപ്പിക്കുകയാണ് ഡറൻ. ജാനും സനമും കൂടെ കമ്പനിയുടെ പുറത്തെത്തിയപ്പോഴേക്കും സനം ജാൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് രണ്ടുപേർ കൂടെ ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്ന് പറയുന്നു. ഇത് ജാൻ അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല.
ജാൻ പറയാണ്, എപ്പോഴും നീ ഇങ്ങനെ തന്നെ പറയും, എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സനം പറയാണ്, വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ വളരെ ഹാപ്പിയാണ് നമ്മൾ വീണ്ടും ഒരുമിച്ചായതിൽ എന്ന് പറഞ്ഞ് കൈ കൊടുക്കുമ്പോഴേക്കും ബാക്കിൽ നിന്ന് വണ്ടി വന്ന് ഹോൺ അടിക്കുന്നു. സനം ഇറങ്ങുന്നു. ബൈ പറയാൻ തുടങ്ങുമ്പോഴേക്കും വീണ്ടും ബൈക്കിൽ നിന്ന വണ്ടി ഹോൺ അടിക്കുന്നു. സനം അവരുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. രണ്ടുപേർക്ക് സ്വസ്ഥമായിട്ട് ബൈ പറയാൻ പോലും സമ്മതിക്കല്ല അല്ലടോ. ധരൻ ജാൻ്റെ അടുത്ത് ഫോൺ എന്താ വൈകിട്ട് അറ്റൻഡ് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നു. ജാൻ പറയാണ്, ഞങ്ങൾ ലിഫ്റ്റിൽ പെട്ടുപോയായിരുന്നു 2 മണിക്കൂറോളം. അത് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോയത്, അതുകൊണ്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്യാത്തതെന്ന് പറയുന്നു. ആരായിരുന്നു ലിഫ്റ്റിൽ തൻ്റെ കൂടെ ഉണ്ടായിരുന്നതെന്ന് ധരൻ ചോദിച്ചപ്പം ജാൻ പറയാണ് സനമാണെന്ന്. ധരൻ്റെ അടുത്ത് ജാൻ വാക്ക് കൊടുക്കുകയാണ്, നെക്സ്റ്റ് ടൈം എന്തെങ്കിലും പ്ലാൻ ചെയ്തോളൂ, ഞാൻ ഉറപ്പായിട്ടും വരാമെന്ന് പറഞ്ഞ് വാക്ക് കൊടുക്കുന്നു. കൂടാതെ ആ ലിഫ്റ്റ് ഒന്ന് റിപ്പയർ ചെയ്യാനും കൂടെ പറഞ്ഞു വിടുന്നു ധരൻ്റെ അടുത്ത്. സനമിൻ്റെ കൂടെയാണ് ജാൻ 2 മണിക്കൂർ ലിഫ്റ്റിൽ പെട്ടത് എന്നറിഞ്ഞ് ധരന് വിഷമം വരുന്നുണ്ട്. ധരൻ ജാൻ്റെ അടുത്ത് ഇനി നെക്സ്റ്റ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ട് പറയാം, അപ്പോൾ വന്നോളെന്ന് പറയുന്നു. വളരെ ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സനമിൻ്റെ അടുത്ത് ലൈല വന്ന് ചോദിക്കുകയാണ്, സനം നീ ഇന്നലെ രാത്രി എവിടെ ആയിരുന്നു, സത്യം പറഞ്ഞോ? അപ്പോൾ സനം പറയാണ്, ഞാൻ ജാൻ്റെ വീട്ടിലായിരുന്നു. ജാൻ്റെ വീട്ടിലോ? എനിക്ക് നിൻ്റെ അടുത്ത് കുറച്ച് സംസാരിക്കാനുണ്ട്, പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞ് ലൈല പോകുന്നു. മിൽക്കി വേ റിസപ്ഷനിസ്റ്റിൻ്റെ അടുത്ത് എൻ്റെ മോൾ സനം ഇവിടാണ് വർക്ക് ചെയ്യുന്നത് എന്ന് പറയുന്നു. ധരൻ സെക്യൂരിറ്റി ഓഫീസറിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്, ഇന്നലെ ഞാൻ മണിക്കൂറുകളോളം ആ ലിഫ്റ്റ് പെട്ടിരുന്നു, നിനക്കറിയാലോ അല്ലേ? അപ്പോൾ സെക്യൂരിറ്റി പറയാണ്, ജാൻ മാത്രമല്ല ഒരു ലേഡിയും കൂടി ഉണ്ടായിരുന്നു കൂടെ. എന്തായിരുന്നു അവരുടെ പേര്? സനം. ആ അത് തന്നെ. ഇത് മിൽക്കി വേ കേൾക്കുന്നു. അപ്പോഴേക്കും സനം മിൽക്കി വേയുടെ അടുത്ത് വരുന്നു. ഇന്നലെ ലിഫ്റ്റിൽ നീയും ജാനും കൂടെ ആയിരുന്നു മണിക്കൂറുകളോളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞേ. അപ്പോൾ സനം പറയാണ്, മണിക്കൂറുകളോളം ഒന്നും ഇല്ലായിരുന്നു, 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ലിഫ്റ്റ് ശരിയായി, ഞങ്ങൾ പോവുകയും ചെയ്തു. എന്നാ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് മിൽക്കി വേ ജാൻ്റെ റൂമിലേക്ക് പോകുന്നു. ജയജൻ സനമും തടയാൻ നോക്കിയിട്ടും പറ്റുന്നില്ല. മിൽക്കി വേ ജാൻ്റെ റൂമിൽ കയറുന്നു. ജാനിന് പേസ്ട്രി കൊടുത്തിട്ട് മിൽക്കി വേ ജാൻ്റെ അടുത്ത് പറയാണ്, ജാൻ നിങ്ങൾ എന്നെ ഇലക്ഷന് ജയിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, അതിന് ഒരുപാട് നന്ദിയുണ്ട്. ജാൻ പേസ്ട്രി കഴിച്ചുകൊണ്ട് പറയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള പേസ്ട്രി ആൻറ്റി, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ആൻറ്റി അതിന് കേപ്പബിൾ ആണ്, അതുകൊണ്ടാണ് ആൻറ്റി ജയിച്ചത്, അല്ലാണ്ട് ഞാനൊന്നും ചെയ്തിട്ടല്ല. എന്നാലും ജാൻ നീ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ ജയിച്ചത് തന്നെ. ജാൻ മിൽക്കി വേയുടെ അടുത്ത് ആളുകളെ ഇമ്പ്രസ് ചെയ്യാനുള്ള കുറേ ടിപ്സും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ സനം വരുന്നു. സനമിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ജാൻ പറയാണ്, സനം ഇന്ന് എനിക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തന്നു. ഇത് കേട്ട് സനമും മിൽക്കി വേയും എന്ത്? സനം മിൽക്കി വേയുടെ അടുത്ത് പറയാണ്, അതെ അമ്മേ, ഞാൻ ജാനിന് ഓഫീസിൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തായിരുന്നു. മിൽക്കി വേയുടെ അടുത്ത് സനം പറയാണ്, അമ്മേ ഞങ്ങൾ രണ്ടുപേരും 2 മിനിറ്റ് ആ ലിഫ്റ്റിൽ ഒന്ന് പെട്ടുപോയി, അത് കഴിഞ്ഞപ്പോഴത്തേനും ലിഫ്റ്റ് ശരിയായി, ഞാൻ നേരെ അയാൻ്റെ വീട്ടിൽ പോയി. അയാൻ്റെ വീട്ടിൽ ചെന്ന് ഞങ്ങൾ രാത്രി കുറേ സംസാരിച്ച് കിടന്നുറങ്ങി. ഇത് കേട്ട് ജാൻ, ഓഹോ അങ്ങനെയാണോ സംഭവിച്ചേ? അതെ, അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് രാവിലെ വന്നപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ജാനിന് കൊടുത്തു. അതിനെക്കുറിച്ചാണ് ജാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ജാനിന് വലിയ ഓർമ്മയൊന്നുമില്ല അമ്മേ, അതുകൊണ്ടാണ് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയത്. മിൽക്കി വേയുടെ അടുത്ത് ജാൻ ഒരുപാട് തിരക്കുണ്ട്, അമ്മ പോകണമെങ്കിൽ പൊയ്ക്കോളാൻ പറഞ്ഞുകൊണ്ട് സനം മിൽക്കി വേനെ പുറത്താക്കാൻ നോക്കുന്നു. ജാൻ മിൽക്കി വേനെ കൊണ്ടാക്കാൻ പുറകെ പോണു. സനമിൻ്റെ അടുത്ത് ജാൻ ചോദിക്കുകയാണ്, അല്ല സനം എന്തിനാണ് നമ്മളിങ്ങനെ കള്ളം പറയുന്നത്? സനം പറയാണ്, ജാൻ എൻ്റെ അമ്മേനെ അറിയത്തില്ലാത്തതുകൊണ്ടാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് അവിടെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോഴേക്കും ജാൻ്റെ എംപ്ലോയീസ് എല്ലാവരും കൂടെ വന്നിട്ട് ആ പേസ്ട്രീസ് കഴിക്കുന്നു. ധരൻ അവരെ ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജാൻ വന്ന് പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര കഴിച്ചോളാൻ പറയുന്നു. നിഹാത്തിൻ്റെ അടുത്ത് വന്ന് മുസാഫിർ തൻ്റെ അവസ്ഥ പറയാണ്, അങ്കിൾ എന്നെ എൻ്റെ അമ്മ വീട്ടിൽ കയറ്റുന്നില്ല, ഡ്രസ്സൊക്കെ മുഷിഞ്ഞ് അയാനെ കൊണ്ട് കഴിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ എങ്ങനെ അവളുടെ അടുത്ത് പറയാം, ഞാൻ എന്ത് ചെയ്യും നിഹാത്ത് അങ്കിൾ? നിഹാത്ത് പറയാണ്,
അതിന് നീ എന്തിനാ ഇത്ര വിഷമിക്കുന്നത്? നീ ഒരു ജോലി സ്വന്തമായിട്ട് സംഘടിപ്പിച്ചിട്ട് ഒരു റൂം റെന്റിനെടുക്ക്. ഞാനും ന്യൂസ് പേപ്പറിൽ എനിക്ക് വേണ്ടി പുതിയ ജോബ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മുസാഫിർ പറയാണ്, ഈ ഇന്റർനെറ്റിന്റെ യുഗത്തിൽ അങ്കിൾ അല്ലാണ്ട് വേറെ ആരും ജോലിക്ക് വേണ്ടി ന്യൂസ് പേപ്പർ വായിക്കത്തില്ല. ഇതോടുകൂടി ഈ എപ്പിസോഡ് തീരുകയാണ്. അടുത്ത എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുന്നതേ കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. താങ്ക്